അങ്ങനെ പ്രൊഫസർ ടി ജെ ജോസഫും സംഘിയായി. പ്രൊഫസർ ടി ജെ ജോസഫിനെ അറിയില്ലേ? സാംസ്കാരിക കേരളം അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ ടി ജെ ജോസഫിനെ മനസ്സിലായില്ലേ? 2010 ജൂലൈ 4 മൂവാറ്റുപുഴ നിർമ്മല കോളേജിന് അടുത്ത് വെച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ മലയാളം പ്രൊഫസറായ ടി ജെ ജോസഫിൻ്റെ വലത് കൈപ്പത്തി മതനിന്ദ ആരോപിച്ച് സുടാപ്പികൾ വെട്ടിമാറ്റിയിരുന്നു. ടി ജെ ജോസഫ് തയ്യാറാക്കിയ ചോദ്യ പേപ്പറിൽ പ്രവാചക നിന്ദയുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. അദ്ദേഹത്തെയാണ് ബി ജെ പി ഇപ്പോൾ ദത്തെടുത്തിരിക്കുന്നത്. കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ അംഗം അല്ലെങ്കിൽ കേന്ദ്ര ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷൻ അംഗം എന്നിവയിലേതെങ്കിലും ഒരു പദവിയിലേക്ക് പ്രൊഫസർ ടി ജെ ജോസഫ് ഉടൻ എത്തിയേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. അദ്ദേഹത്തെ സുരേഷ് ഗോപി എം പി കഴിഞ്ഞ ദിവസം വീട്ടിലെത്തി കണ്ടു. ഡൽഹിയിൽ ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നാണ് ലഭിക്കുന്ന സൂചന. ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതുമൊക്കെ സുരേഷ് ഗോപിയാണല്ലോ. പ്രധാനമന്ത്രിയുടെ ജന്മദിനം പ്രമാണിച്ച് 71 തെങ്ങ് നടുന്ന ജോലിയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി. അദ്ദേഹത്തിനിപ്പോൾ തെങ്ങ് നടിയിലാ പരിപാടി, വേറെ പണിയൊന്നുമില്ലല്ലോ. വീട്ടിൽ ചൊറിയും കുത്തി ഇരിക്കല്ലേ. പ്രൊഫസർ ജോസഫിനെ ആദ്യമായാണ് സുരേഷ് ഗോപി കാണാൻ എത്തുന്നത്. മൂവാറ്റുപുഴ കോളേജിലെ പടിയിലെ വീട്ടിൽ സുരേഷ് ഗോപി ഒരു സുഹൃത്തിനൊപ്പമാണ് എത്തിയത്. പ്രൊഫസർ ജോസഫിനെ ഷാൾ അണിയിച്ച സുരേഷ് ഗോപി 10 മിനിറ്റോളം സംസാരിച്ചു മടങ്ങി. രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ സംസാരിച്ചില്ലെന്നാണ് പ്രൊഫസർ ജോസഫ് പിന്നീട് പറഞ്ഞത്. കുറച്ചുനാൾ മുൻപ് ബി ജെ പി ദേശീയ നേതാക്കളും പ്രൊഫസർ ജോസഫിനെ വന്ന് കണ്ടിരുന്നു. ഈ പ്രൊഫസറെ ദത്തെടുത്തതുകൊണ്ട് ബി ജെ പിക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നതെന്നറിയില്ല. സുരേഷ് ഗോപി അല്ല, സാക്ഷാൽ നരേന്ദ്രമോദി വന്ന് പറഞ്ഞാലും മറ്റുള്ളവരുടെ പോയിട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബക്കാരുടെയോ അദ്ദേഹത്തിൻ്റെ വോട്ട് പോലും ബി ജെ പിക്ക് കിട്ടുമെന്ന് സംശയമാണ്. പ്രൊഫസർ ടി ജെ ജോസഫ് വിചാരിച്ചാലോ പറഞ്ഞാലോ ആരെങ്കിലും ബി ജെ പിയിൽ ചേരുകയോ വോട്ട് ചെയ്യുകയോ ചെയ്യുമോ? കാത്തിരുന്ന് കാണാം.